ഒരു അടിപൊളി AI വന്നിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റ് ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം. ആദ്യത്തെ എഫക്റ്റാണ് ഞെക്കണ എഫക്റ്റ്. രണ്ടാമത്തെ എഫക്റ്റാണ് വലുതാവണ എഫക്റ്റ്. പിന്നത്തെ എഫക്റ്റാണ് മുറിക്കണ എഫക്റ്റ്. പിന്നെയുള്ള എഫക്റ്റ് പൊടിഞ്ഞു പോണ എഫക്റ്റ്. വാനിഷ് ആവണ എഫക്റ്റ്. ക്രഷ് ആക്കണ എഫക്റ്റ്. എയർ കളയണ എഫക്റ്റ്. മെൽറ്റ് ആവണ എഫക്റ്റ്. പൊടിയാവണ എഫക്റ്റ്. പൊട്ടിത്തെറിക്കണ എഫക്റ്റ്. ഇനി വേണേ കണ്ണ് പുറത്തേക്ക് കൊണ്ടുവരാം. കഴുത്ത് വെട്ടിയെടുക്കാം. പറക്കാം. ഇപ്പോൾ കാണിച്ച ഈ എഫക്റ്റൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ മതി.